മുന്നിലുള്ളയാൾ കോട്ടുവ ഇട്ടാൽ നിങ്ങൾക്കും കോട്ടുവ ഇടാൻ തോന്നാറില്ലേ? യോണിംഗ് അഥവാ കോട്ടുവ എളുപ്പത്തിൽ പടരുന്ന ഒരു പ്രതിഭാസമാണ്. ഒരു ക്ലാസ്സിലോ മീറ്റിംഗിലോ ഇരിക്കുമ്പോൾ ഒരാൾ കോട്ടുവ ഇട്ടാൽ ചുറ്റുമുള്ളവരും അറിയാതെ കോട്ടുവ ഇടുന്നത് കാണാം. കാരണം ഇതൊരു ഇമോഷണൽ കണ്ടീഷൻ ആണ്. എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ളവരുടെ വികാരങ്ങളെ അറിയാതെ അനുകരിക്കുന്ന അവസ്ഥ. ചില TV ഷോയിൽ ചിരിക്കുന്ന സൗണ്ട് എഫക്ട് ചേർക്കുന്നത് കണ്ടിട്ടില്ലേ? ചിരിക്കാൻ മാത്രമുള്ള തമാശ അല്ലെങ്കിൽ കൂടി ഈ ശബ്ദം നമ്മളെ ചിരിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. കാരണം അവർക്ക് എതിരെ നിൽക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് ശ്രദ്ധിക്കാനും അതുവഴി സോഷ്യൽ ക്യൂസ് മനസ്സിലാക്കാനുള്ള കഴിവ് താരതമ്യേന കുറവായിരിക്കും. സത്യത്തിൽ ചുറ്റുമുള്ളവരെ കണ്ട് കോട്ടുവ ഇടുന്നത് ഒരു നല്ല സോഷ്യൽ സ്കിൽസിന്റെ ലക്ഷണമാണ്. അതേസമയം ശാസ്ത്രീയ വശം പരിശോധിച്ചാൽ ശരീരത്തിൽ ഓക്സിജന്റെ അളവ് കുറയുമ്പോഴാണ് നമ്മൾ കോട്ടുവ ഇടുന്നത്. ഇത് ബ്രെയിനിന് ഒരു കൂളിംഗ് ഇഫക്റ്റും നൽകുന്നു. ചെറിയ ഇടവേളകൾ എടുത്തും കൃത്യമായി ഉറങ്ങിയും ആവശ്യത്തിന് വെള്ളം കുടിച്ചും ഈ അവസ്ഥയെ നിയന്ത്രിക്കാം. അമിതമായി നിങ്ങൾ കോട്ടുവ ഇടുന്നുണ്ടെങ്കിൽ മാത്രം അതൊരു രോഗലക്ഷണമാകാം. ഡോക്ടറെ കണ്ട് ആരോഗ്യസ്ഥിതി ഉറപ്പുവരുത്തുക. ആദ്യം ആരോഗ്യം. തിരുവനന്തപുരത്തെവിടെയും ഡോക്ടർ വീട്ടിലെത്തി ചികിത്സ നൽകുന്നു. ഫാമെഡിക്കോ അർജന്റ് കെയർ ക്ലിനിക് 24 മണിക്കൂറും സേവനം ലഭ്യമാണ്. വിളിക്കൂ 8590255025.